പേര് മറിയാമ്മ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. എനിക്ക് ദിവ്യകാരുണ്യ നാഥനും ദിവ്യകാരുണ്യ നടയും രണ്ട് വലിയ കാര്യങ്ങളാണ് ചെയ്തതെന്ന്. ഞാൻ എൻ്റെ മകന് മകൻ്റെ കാര്യമാണ് പറയുന്നത്. മകന് ഹയർ സ്റ്റഡിക്ക് പോകാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അഡ്മിഷൻ വന്നു, അമേരിക്കയിൽ നിന്ന് അഡ്മിഷൻ വന്നു. പക്ഷേ അവനെ വിസ കൊടുക്കാൻ അനുവദിച്ചില്ല, ഗവൺമെൻറ് അനുവദിച്ചില്ല. അവർ വിസ തടഞ്ഞു വെച്ചു. അപ്പോൾ കിട്ടത്തില്ലെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പായി. ഞങ്ങൾ വേറെ വഴിയിലേക്ക് തിരിയുകയാണ്. അതായത് ഇനി പോകുന്നില്ല, അടുത്ത വർഷത്തേക്ക് നോക്കാം. അവർ വിസ തരികയില്ലായിരുന്നു. അപ്പം ഞാൻ മോനോട് പറഞ്ഞു, മോനെ ആഗസ്റ്റ് 15 മാതാവിൻ്റെ സ്വർഗാരോഹണ പെരുന്നാളാണ്, അതിനു മുമ്പായിട്ട് നമുക്ക് അമ്മ സാധിച്ചു തരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ദിവസങ്ങളിൽ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ ജപമാലയിലും ക്രിസ്തുകുർബാനയിലും ആരാധനയിലും എല്ലാം ഞാൻ പോയി പൊങ്കുകൊണ്ട് പ്രാർത്ഥിച്ചു. 13 വൈകുന്നേരമായപ്പോൾ നെറ്റിനകത്ത് വന്നു പാസ്പോർട്ട് ഇഷ്യൂഡെന്ന്. അപ്പം ഞങ്ങൾക്ക് ഉറപ്പായി വിസ കിട്ടുമെന്നുള്ളത്. പിറ്റേ ദിവസം രാവിലെ വീണ്ടും നെറ്റിനകത്ത് വന്നു വിസ ഇഷ്യൂഡെന്ന്. ആ രണ്ട് കാര്യങ്ങളും ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. അപ്പോൾ പിന്നെ പോകാനുള്ള തയ്യാറായി. മോൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. അവർക്ക് 21 അവിടെ എത്തണമെന്നാണ് മെസ്സേജ് വന്നത്. മെഡിക്കൽ ടെസ്റ്റുകൾ കുറേ ചെയ്യാനുണ്ടായിരുന്നു, ഇഞ്ചക്ഷനൊക്കെ കുറേ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു. അവർക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് TBയുടെ രോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ആ ടെസ്റ്റ് ചെയ്തിട്ട് ആ റിസൾട്ട് അവർക്ക് കൊടുക്കണമായിരുന്നു. പോകുന്നതിൻ്റെ 3-4 മുമ്പ് പോയി ബ്ലഡിൻ്റെ ടെസ്റ്റ് ചെയ്തു. TB രോഗം ഉണ്ടോ എന്നറിയാൻ ചെയ്തപ്പോൾ അവന് TB പോസിറ്റീവ് ആയിരുന്നു. കൂടിയ റേഞ്ചുമാണ്, 0.8 0.4 0.8. അത് കേട്ടപ്പോൾ ഞങ്ങളാകെ തകർന്നു പോയി. എങ്ങനെയാണ് പിറ്റേ ദിവസം ഇവിടുന്ന് പോകേണ്ടതുമാണ്. ആകെ തകർന്നു പോയി, വളരെ അങ്ങ് വിഷമത്തിലായി. പോകാൻ സാധിക്കത്തില്ലല്ലോ. TB രോഗം ഉണ്ടെങ്കിൽ അമേരിക്കയിൽ വളരെ സ്ട്രിക്റ്റാണ്, അവിടെ അവർ ചെന്നാലും തിരിച്ചുവിടും. ഏതായാലും ഞങ്ങൾ വീണ്ടും വേറൊരു ലാബിൽ കൂടി ബ്ലഡ് എടുത്തു കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ ബ്ലഡ് എടുത്തു കൊടുത്തിട്ട് മകൻ അങ്ങ് പോയി. റിസൾട്ട് അറിയുമ്പോൾ അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് മകൻ പോയി. അവിടെ ആ ടൈമിൽ തന്നെ അവിടെ എത്തി. റിസൾട്ട് അറിയാൻ 8 പിടിക്കും. എറണാകുളത്തു നിന്നാണ് റിസൾട്ട് വരുന്നത്. 8 കഴിഞ്ഞ് റിസൾട്ട് വന്നു. അതിനുമുമ്പായിട്ട് ഞാനും എൻ്റെ ഭർത്താവും അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ഛൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അച്ഛൻ പറഞ്ഞു ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല എന്ന് അച്ഛൻ പറഞ്ഞു. ഞങ്ങൾ അതിലങ്ങ് പൂർണ്ണമായും വിശ്വസിച്ചു. ആ 8 ഞങ്ങൾ ശക്തമായിട്ട് വീട്ടിലിരുന്ന് ജപമാലയല്ലി പ്രാർത്ഥിച്ചു, കരണക്കൊന്തിയല്ലി പ്രാർത്ഥിച്ചു. 8 കഴിഞ്ഞപ്പം റിസൾട്ട് വന്നു. റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നു. അതുപോലെ തന്നെ റേഞ്ച് 0.1 ഉള്ളൂ. നേരത്തെ 0.8 0.1 ഉള്ളൂ. ദിവ്യകാന്ത നാഥനും ദിവ്യകാന്ത നാഥയ്ക്കും 1000 നന്ദി. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഒരു വിശ്വാസിക്ക് ദൈവം കൊടുത്ത സമ്മാനം, വിശ്വാസിക്ക് ദൈവം കൊടുത്ത സമ്മാനം. നമുക്ക് പ്രത്യേകമായ വിധത്തിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും പരിശുദ്ധ അമ്മയെ ആദരിക്കുമ്പോഴും, ആദ്യമേ 13 എല്ലാ 13 അമ്മയ്ക്ക് പ്രിയപ്പെട്ടതാണ്. എല്ലാം 13 അമ്മയ്ക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. ദിവ്യകാരുണ്യ മരിയ ഭവൻ എല്ലാ അപ്പസ്തോലന്മാരെയും ആദരിക്കണമെന്നും 1 മുതൽ 12 വരെ അപ്പസ്തോലന്മാരെ ആദരിച്ചുകൊണ്ട് ഓരോ ജപമാല, അപ്പസ്തോലന്മാരെ ഓരോ ദിവസവും അവരുടെ പേര് ഓർത്തുകൊണ്ട്, 1 പത്രോസ്, 2 ഇന്ദ്രയോസ്, 3 യാക്കോബ്, 4 യോഹനാൻ, അങ്ങനെ തുടർന്ന് 13 4 ജപമാല ചൊല്ലി അമ്മയെ ആദരിക്കുക. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ മരിയ ഭവനിൽ വരുന്ന എല്ലാവർക്കും വലിയ അഭിഷേകവും അനുഗ്രഹവും നൽകുന്നതാണ്. ഒരു പഴുതുപോലും തിന്മയുടെ ശക്തിക്ക് നമ്മിലേക്ക് പ്രവേശിക്കുന്നുണ്ടാകില്ല. ഇങ്ങനെ അപ്പസ്തലന്മാരെ ആദരിച്ച് അവരുടെ പിൻഗാമികളായ അഭിഷിക്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ദൈവം അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഇന്നും ഈ 13 പ്രത്യേകിച്ച് ഈ മകൾക്ക് ആ മകൻ്റെ പാസ്പോർട്ട് ഇഷ്യൂ ചെയ്തതും വിസ ഇഷ്യൂ ചെയ്തതുമെല്ലാം 13 പ്രത്യേകതയുള്ള ദിവസമാണ്. അതുകൊണ്ടാണ് 12 അപ്പസ്തലന്മാരുടെ കൂടെ 13 അമ്മ, അല്ലെങ്കിൽ 12 അപ്പസ്തലന്മാരോട് 13 യേശു നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ഈ മകളെ അനുഗ്രഹിച്ച ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, ചെറുതാണ് ഇനിയും, നിസ്സാരമല്ല, ഇനി പോകാനേ പറ്റില്ല,
അപ്രകാരമൊക്കെ എന്നെ വിചാരിച്ചപ്പോൾ പ്രത്യാശ നിറഞ്ഞ ഹൃദയത്തോടുകൂടി എനിക്ക് ആയിരങ്ങളോ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഇല്ല എൻ്റെ മകളെ അമേരിക്കയ്ക്ക് അയക്കാനോ യുകെയ്ക്ക് അയക്കാനോ ഓസ്ട്രേലിയയ്ക്ക് വേണ്ട. വിലയുള്ളവനുണ്ട്. നിങ്ങളെ വിലപ്പെട്ടവരായി നിങ്ങളെ ഉള്ളം കൈ നിങ്ങളെ നിങ്ങൾ കർത്താവിൻ്റെ ഉള്ളം കൈ നിങ്ങളെ കരുതുന്നവൻ നിങ്ങളുടെ മക്കൾ കർത്താവിന് പ്രിയപ്പെട്ടവരാണ്. വിശ്വാസത്തോടെ ജപമാലചൊല്ലി ദിവ്യകാരുണ്യത്തിൽ വിശ്വസിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ കരുണയോടെ സ്നേഹത്തോടെ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും മാനസാന്തരം ആഗ്രഹിച്ചുകൊണ്ട് അപ്പസ്തലന്മാരെ ആദരിക്കൂ, അമ്മയെ ആദരിക്കൂ, അമ്മയിൽ വസിക്കുന്ന ദിവ്യകാരുണ്യത്തെ ആദരിക്കൂ. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ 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 ഹല്ലേലൂയ.